നബിദിന പരിപാടിയുടെ വീഡിയോ ആണല്ലോ ഈ കാണുന്നത്. വീഡിയോ ഫുള്ള് കണ്ടോളി. വേറെയും വീഡിയോകളുണ്ട്. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഞാനും ആദ്യം ഒന്നും കൂടെ നോക്കി. അപ്പൊ ബാക്കിലുള്ള ഫ്ലക്സും അവരുടെ കഴുത്തിലുള്ള ബാഡ്ജും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോ മനസ്സിലായി നബിദിന പരിപാടി തന്നെയാണെന്ന്. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ എങ്ങനെ മിണ്ടാതിരിക്കും? നിങ്ങൾ പറയും. മുത്ത് റസൂലിന്റെ ജന്മദിനത്തിന്റെ പേരിലാണ് ഈ ചെയ്യുന്നതൊക്കെ. നമ്മൾ വലിയ സംഭവമായിട്ടോ അല്ലെങ്കിൽ നമ്മളെല്ലാം കഴിഞ്ഞ ആളായിട്ടോ അല്ല ഈ പറയുന്നത്. പക്ഷെ മുത്ത് റസൂലിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടിട്ട് ഈ രീതിയിൽ ഡാൻസ് കളിച്ചിട്ട് DJ വെച്ചിട്ട് ചാടി കളിക്കുമ്പോൾ റസൂലിന്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ എങ്ങനെ മിണ്ടാതിരിക്കുക?